ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, ക്രൈസ്തവ വിശ്വാസികൾ ഇന്ന് പെസഹ തിരുനാൾ ആചരിക്കുകയാണല്ലോ. ഈ പെസഹ തിരുനാളിൻ്റെ മംഗളങ്ങൾ, ദൈവാനുഗ്രഹങ്ങൾ ഏവർക്കും സ്നേഹപൂർവ്വം പ്രാർത്ഥനാപൂർവ്വം ഞാൻ നേരുകയാണ്. പെസഹ തിരുനാൾ നമ്മെ ഓർമ്മിപ്പിക്കുന്നത് ഈശോയുടെ അന്ത്യ അത്താഴവേളയാണല്ലോ. ഇന്നത്തെ വായനയിൽ രണ്ട് സംഭവങ്ങൾ നമ്മൾ കാണുന്നുണ്ട്. ഒന്നാമത്തെ സംഭവം പാദക്ഷാളനമാണ്. ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊണ്ട് ശുശ്രൂഷയുടെ എളിമയുടെ മാതൃക ഒരിക്കൽ കൂടി കാണിച്ചു തരികയാണ്. രണ്ടാമത്തെ സംഭവം എന്ന് പറയുന്നത് ഈശോ വിശുദ്ധ കുർബാന സ്ഥാപിക്കുന്ന സംഭവമാണ്. ഈ രണ്ട് സംഭവങ്ങളും ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രധാനപ്പെട്ടതാണ് എന്ന് തൻ്റെ അവസാന നിമിഷങ്ങളിൽ കർത്താവ് കാണിച്ചു തന്നിട്ട് പെസഹ എന്ന വാക്കിൻ്റെ അർത്ഥമാകുന്ന കടന്നുപോകൽ നിർവഹിക്കുകയാണ്. ഈശോ നമ്മിൽ നിന്നും ഈ ലോക ജീവിതയാത്ര അവസാനിപ്പിച്ച് കടന്നു പോകുമ്പോൾ ഈ രണ്ട് സംഭവങ്ങളും പ്രധാനമായിട്ടും ഒരു വിശ്വാസിയുടെ ജീവിതത്തിൽ പ്രായോഗികമാക്കേണ്ടതുണ്ട് എന്ന് കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്. പാദക്ഷാളനം നമുക്കറിയാം, ഇസ്രായേലിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഒരു അടിമയാണ് അല്ലെങ്കിൽ ഒരു വേലക്കാരനാണ്, ഭൃത്യനാണ് യജമാനൻ്റെ കാല് കഴുകേണ്ട ജോലി ചെയ്യുന്നത്. എന്നാൽ ഇവിടെ കർത്താവായ മിശിഹാ തന്നെ, ഗുരുവും നാഥനുമായ മിശിഹാ തന്നെ ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകുന്നുണ്ട് എങ്കിൽ ഈശോയുടെ എളിമയും ഈശോയുടെ ശുശ്രൂഷാ മനോഭാവവും വളരെ പ്രകടമായി കർത്താവ് വ്യക്തമാക്കുകയാണ്. തനിക്ക് ശേഷം തൻ്റെ ശുശ്രൂഷകൾ തുടരേണ്ട ശിഷ്യന്മാർ അനുവർത്തിക്കേണ്ട ജോലി ഇതാണ് എന്ന് കർത്താവ് അവരോട് പറയുകയല്ല, അവർക്ക് പ്രവർത്തിച്ച് കാണിച്ച് പ്രകടമാക്കി കൊടുക്കുകയാണ്. സ്നേഹമുള്ളവരെ, അവിടെയാണ് നമ്മൾ പൗരോഹിത്യ ശുശ്രൂഷയുടെ ഒരു മനോഭാവം ഇവിടെ മനസ്സിലാക്കേണ്ടത്. പുരോഹിതർ അതുകൊണ്ട് മറ്റുള്ളവരെ ഭരിക്കാനുള്ളവരല്ല, മറിച്ച് മറ്റുള്ളവർക്ക് ശുശ്രൂഷ ചെയ്യുവാൻ വേണ്ടിയുള്ളവരാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ എളിയവരായി നിലകൊള്ളേണ്ടവരാണ്. ദൈവത്തിൻ്റെ വക്താക്കളായി നിലകൊള്ളേണ്ടവരാണ്. അതുകൊണ്ട് തന്നെ ഈശോയുടെ ബലിജീവിതം ഈ ലോകത്തിൽ നിന്നുമുള്ള ഒരു യാത്രയായിട്ട് നമ്മൾ കാണുമ്പോൾ ഈ പാദക്ഷാളനത്തിലൂടെ കർത്താവ് നൽകുന്നത് ഈശോയുടെ ഐഹിക ജീവിതത്തിൻ്റെ തുടർച്ച പുരോഹിതർ, തിരഞ്ഞെടുക്കപ്പെട്ടവർ, ശുശ്രൂഷകർ ചെയ്യണം എന്ന് തന്നെയാണ്. ഈശോയുടെ ഐഹിക ജീവിതത്തിന് തുടർച്ച നടത്തണമെങ്കിൽ അതിന് രണ്ട് ഘട്ടങ്ങളുണ്ട്. ഈശോയുടെ കാലിത്തൊഴുത്തിലെ ജനനം ബെത്ലഹേമിൽ തുടങ്ങി ഒലിവുമലയിൽ സ്വർഗാരോഹണം നടത്തുന്ന സംഭവം വരെ ആണ് ഒന്നാം ഘട്ടം. രണ്ടാമത്തെ ഘട്ടം എന്ന് പറയുന്നത് ഊട്ടുശാലയിൽ, സിഹിയോൻ ഊട്ടുശാലയിൽ തുടങ്ങി ലോകാവസാനം വരെ നീണ്ടു നിൽക്കുന്ന ഒരു ബലിജീവിതമുണ്ട്. ഈ രണ്ട് ബലിജീവിതവും വിശുദ്ധ കുർബാനയിൽ അധിഷ്ഠിതമായിട്ടുള്ള കാര്യങ്ങളാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് കർത്താവിൻ്റെ പാദക്ഷാളനം നമ്മെ അനുസ്മരിപ്പിക്കുന്നത് എല്ലാവരുടെയും മുമ്പിൽ ചെറുതാകുവാനുള്ള ഒരു മനോഭാവമാണ്. ഞാൻ എല്ലാവരേക്കാൾ ഉന്നതനാണ് എന്നതിനേക്കാൾ ഉപരിയായി എല്ലാവരെയും ചെറുതാണ് എന്ന ബോധ്യമാണ് നമുക്ക് നൽകുന്നത്. ഇനി രണ്ടാമത്തെ തലത്തിലേക്ക് കടക്കുമ്പോൾ വിശുദ്ധ കുർബാനയുടെ സ്ഥാപനമാണ് നമ്മൾ കാണുന്നത്. തൻ്റെ അന്ത്യ അത്താഴവേളയിൽ ശിഷ്യന്മാരെ വിളിച്ചുകൂട്ടി കർത്താവ് പഴയ നിയമ പെസഹായുടെ ആചരണം നടത്തുകയാണ്. പഴയ നിയമ പെസഹായിൽ അവർ അപ്പവും വീഞ്ഞും ഒരു ഭാഗമെടുത്ത് വരാനിരിക്കുന്ന മിശിഹായ്ക്ക് വേണ്ടി മാറ്റിവെക്കുമായിരുന്നു. ഈ മാറ്റിവെക്കപ്പെടുന്ന അപ്പത്തിൻ്റെ ഭാഗത്തിന് അഫീക്കോമൻ എന്നും
മാറ്റിവെക്കപ്പെടുന്ന പാനപാത്രത്തിൻ്റെ ഭാഗത്തിന് മെസ്സിയാനിക് കപ്പ് എന്നുമാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഈ അന്ത്യത്താഴവേളയിൽ, ഈ പെസഹ തിരുനാളിൽ കർത്താവ് ഇത് രണ്ടും മാറ്റിവെക്കാതെ ആ ശരീരവും രക്തവുമാക്കി മാറ്റി ശിഷ്യന്മാർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിൻ്റെ അർത്ഥം വരാനിരിക്കുന്ന മെസ്സിഹ താൻ തന്നെയാണ് എന്ന് കർത്താവ് വളരെ വ്യക്തമായിട്ട് ഈ സംഭവത്തിലൂടെ പ്രഖ്യാപിക്കുകയാണ്. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കേണ്ടത്, ബലിയും ബലിവസ്തുവും ബലി അർപ്പകനും ഒരാളായി മാറുന്ന കർത്താവിൻ്റെ ബലി ജീവിതം ഈ ലോകത്തിൽ നമ്മൾ തുടരേണ്ടിയിരിക്കുന്നു, ശിഷ്യന്മാർ തുടരേണ്ടിയിരിക്കുന്നു. അതാണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഈശോയുടെ ഐഹിക ജീവിതത്തിൻ്റെ തുടർച്ചയാണ് ബലി ജീവിതം. നമ്മൾ ഓരോരുത്തരും ഈശോയുടെ ഈ ലോകത്തിലുണ്ടായിരുന്ന ജീവിതത്തിൻ്റെ തുടർച്ചയിൽ പങ്കുകാരാവുകയാണ് ഓരോ ബലി അർപ്പിക്കുമ്പോഴും. കർത്താവ് വിശുദ്ധ കുർബാന സ്ഥാപിച്ചപ്പോഴും അതുതന്നെയാണല്ലോ പറഞ്ഞത്, നിങ്ങൾ ഇത് എൻ്റെ ഓർമ്മയ്ക്കായി ചെയ്യുവിൻ. അത് ഈശോയുടെ ഓർമ്മയ്ക്കായി നമ്മൾ കർത്താവിൻ്റെ ജനനം മുതൽ സ്വർഗാരോഹണം വരെയുള്ള എല്ലാ സംഭവങ്ങളും അനുഷ്ഠിക്കുമ്പോൾ, ആചരിക്കുമ്പോൾ കർത്താവിൻ്റെ ജീവിതത്തിലൂടെ നമ്മൾ കടന്നു പോവുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അത്യുന്നതങ്ങളിൽ ദൈവത്തിന് സ്തുതി എന്ന് പാടുമ്പോൾ നമ്മൾ ബത്ലഹേമിലെ കാലിത്തൊഴുത്തിൽ പിറന്നു കിടക്കുന്ന ഉണ്ണി ഈശോയുടെ അടുത്ത് നിൽക്കുന്ന ഒരു വികാരം നമുക്കുണ്ടാവണം. അവിടെയാണ് നമുക്ക് ആ ബലിയിലേക്ക് ഉൾച്ചേരുവാനായിട്ടുള്ള പ്രചോദനം കൂടുതൽ ലഭിക്കുന്നത്. ഇങ്ങനെ ഓരോരോ സംഭവങ്ങളും പുനരവതരിപ്പിക്കപ്പെടുമ്പോൾ അവിടെയൊക്കെ നമ്മൾ അതിൻ്റെ ഭാഗമായി മാറുകയാണ് ചെയ്യുന്നത്. ഈശോ ഈ ബലി അർപ്പണത്തിൽ ബലി അർപ്പകനാണ്. പഴയ നിയമ ബലിയിൽ ബലിയർപ്പകനും ബലിവസ്തുവും രണ്ടായിരുന്നു എങ്കിൽ, പുതിയ നിയമ ബലിയിൽ, കർത്താവിൻ്റെ ബലിയിൽ ബലിയർപ്പകനും ബലിവസ്തുവും ഒരാളാണ്, അത് ഈശോ തന്നെയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈശോയുടെ ഈ ബലി അർപ്പണത്തിലാണ് ഓരോ വിശുദ്ധ കുർബാനയിലും നമ്മൾ പങ്കുകാരാകുന്നത്. ഓരോ വിശുദ്ധ കുർബാനയിലും ആ ബലിയർപ്പകനായി ഈശോയോട് ചുൾച്ചേരുമ്പോൾ അതോടൊപ്പം തന്നെ നമ്മൾ ഓരോരുത്തരും ഈശോ ബലിവസ്തുവായി തീരുന്നത് പോലെ ആ കുർബാനയിലെ ബലിവസ്തുവിൻ്റെ ഭാഗമായി മാറേണ്ടതുണ്ട്. അപ്പോഴാണ് നമുക്ക് ആ ബലിയുടെ പരിപൂർണമായ അനുഭവത്തിലേക്ക് കടന്നു വരാൻ സാധിക്കുക. ഓരോ ക്രിസ്ത്യാനിയും തങ്ങളുടെ ജീവിതം ഓരോ ദിവസവും ആരംഭിക്കേണ്ടത് വിശുദ്ധ കുർബാനയിലായിരിക്കണമെന്ന് സഭ നിഷ്കർഷിക്കുന്നുണ്ട്. അതിന് കാരണം വിശുദ്ധ കുർബാനയിൽ നിന്ന് ലഭിക്കുന്ന ആ ഒരു ഊർജമുണ്ട്. നമ്മുടെ ആധ്യാത്മിക ജീവിതത്തിൻ്റെ അത്യുച്ഛ കോടിയാണ് വിശുദ്ധ കുർബാനയെന്ന് വിശുദ്ധ ജോൺ പോൾ പിതാവ് പറയുന്നുണ്ട്. അപ്പോൾ ആ അത്യുച്ഛകോടിയായ വിശുദ്ധ കുർബാനയെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ അനുദിന ജീവിതത്തിൽ നമ്മളതിൽ ഭാഗമായി കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഒരു വലിയ ഊർജമുണ്ട്. ആ ഊർജം എന്ന് പറയുന്നത് മനസ്സിന് മാത്രമല്ല, ആത്മാവിന് മാത്രമല്ല, ശരീരത്തിനു കൂടി ഊർജം നൽകുന്ന ഒരു വലിയ ഒരു ഭക്ഷണമാണ്. കർത്താവിൻ്റെ തിരുശരീര രക്തങ്ങൾ ഭക്ഷിച്ചുകൊണ്ട് ആത്മീയമായ ഊർജം സംഭരിക്കുമ്പോൾ നമ്മളൊക്കെ ഒരു വലിയ പ്രകാശത്തിലേക്ക് പ്രവേശിക്കുകയാണ് ചെയ്യുന്നത്. ആ പ്രകാശമാണ് ബലിയർപ്പണത്തിന് ശേഷം ഇറങ്ങി വരുന്ന ഒരു വ്യക്തിയുടെ മുഖത്ത് പ്രശോഭിതമായി തീരുന്നത്. അത് അങ്ങനെ നോക്കുമ്പോൾ വിശുദ്ധ കുർബാന സ്നേഹത്തിൻ്റെ കൂദാശയാണ്. സ്നേഹത്തിൻ്റെ കൂദാശയാണ്. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ആ വ്യക്തി സ്നേഹം കൊണ്ട് നിറയുകയാണ്. കാരണം സ്നേഹം തന്നെയായ മിശിഹ നമ്മളിലേക്ക് വന്ന് നിറയുന്ന സമയമാണ് വിശുദ്ധ കുർബാനയുടെ സമയം. നമുക്കറിയാം, ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലായിരുന്നല്ലോ മനുഷ്യ സൃഷ്ടി എന്ന് പറയുന്നത്. ഈ ബലിയർപ്പണത്തിലും ദൈവത്തിൻ്റെ സ്നേഹം മനുഷ്യർക്ക് പകർന്നു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് രണ്ടാമത് നോക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ഈ വിശുദ്ധ കുർബാന എന്ന് പറയുന്നത് പങ്കുവയ്ക്കലിൻ്റെ കൂദാശയാണ്. സ്നേഹത്തിൻ്റെ കൂദാശയാണെന്ന് പറയുമ്പോൾ അതിനോട് ചേർന്ന് ചിന്തിക്കേണ്ട ഒരു വിഷയമാണ് വിശുദ്ധ കുർബാന പങ്കുവയ്ക്കലിൻ്റെ കൂദാശ കൂടിയാണ് എന്ന്. ഈ പങ്കുവയ്ക്കലിൻ്റെ കൂദാശ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നമുക്കറിയാം, നമ്മൾ കുടുംബമായി ജീവിക്കുന്നവരാണ്, സമൂഹമായി ജീവിക്കുന്നവരാണ്. കുടുംബത്തിലും സമൂഹത്തിലുമൊക്കെ ഒന്നിലധികം ആളുകളുണ്ട്. ഈ ഒന്നിലധികം ആളുകളുടെ കൂട്ടായ്മയിൽ പങ്കുവയ്ക്കലിനും സ്നേഹത്തിനും ഏറെ പ്രസക്തിയുണ്ട്.
പങ്കുവയ്ക്കലും സ്നേഹവും ഒരു കുടുംബത്തിലോ ഒരു സമൂഹത്തിലോ സംജാതമാകുന്നില്ലെങ്കിൽ, അന്യമാകിപ്പോയി കഴിയുമ്പോൾ ആ കുടുംബമോ സമൂഹമോ ശിഥിലമായി പോകും എന്നുള്ളത് വളരെ വ്യക്തമായ കാര്യമാണ്. നമുക്കറിയാം, ഇന്നത്തെ ഈ ആധുനിക ലോകം ഒരുപാട് ഈ സ്നേഹത്തിൻ്റെ കുറവ് കൊണ്ട്, പങ്കുവയ്ക്കലിൻ്റെ കുറവ് കൊണ്ട് സമാധാനക്കേടിൽ ജീവിക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. എത്രയോ ആളുകൾ സമാധാനമുണ്ട് എന്ന് നമ്മൾ കരുതുന്ന എത്രയോ ആളുകൾ മനസ്സുകൊണ്ട് നീറി സമാധാനമില്ലാതെ കഴിയുന്നു. ഇപ്രകാരമുള്ള ആളുകൾക്ക് ഒരു ഊർജമാണ് വിശുദ്ധ കുർബാന എന്ന പരിശുദ്ധ കൂദാശ. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് സ്നേഹത്തിൻ്റെ കൂദാശയാണിത്, പങ്കുവയ്ക്കലിൻ്റെ കൂദാശയാണ്. കർത്താവ് തന്നെ തന്നെ നമുക്ക് മുഴുവനായും പങ്കുവയ്ക്കുകയായിരുന്നു. നമുക്കറിയാം, പിതാവായ ദൈവം തൻ്റെ സ്നേഹത്തിൻ്റെ പങ്കുവയ്ക്കലായിട്ടാണല്ലോ മനുഷ്യനെ സൃഷ്ടിച്ചത്. ആ പങ്കുവയ്ക്കലിൻ്റെ പൂർണ്ണത പുതിയ നിയമത്തിലെ കർത്താവിൻ്റെ ബലിയിൽ പൂർണ്ണമാവുകയാണ്. തൻ്റെ ഏകജാതനെ തന്നെ നൽകാൻ തക്കവിധം ദൈവം അത്രമാത്രം ലോകത്തെ സ്നേഹിച്ചു എന്ന് പറയുമ്പോൾ ആ ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ പാരമ്യം നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ പാരമ്യമാണ് നമ്മൾ ഓരോരുത്തരും മനസ്സിലാക്കേണ്ടത്. അത് ബലിയിൽ നമുക്ക് ഏറെ അനുഭവവേദ്യമാകുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതുകൊണ്ട് സ്നേഹമുള്ളവരെ, ഓരോ പരിശുദ്ധ കുർബാനയിലും ദൈവം നമുക്ക് പങ്കുവയ്ക്കുന്ന ആ സ്നേഹത്തിൻ്റെ ഊഷ്മളത, ആ സ്നേഹത്തിൻ്റെ മധുരിമ, ആ സ്നേഹത്തിൻ്റെ ഊർജം നമ്മൾ സംഭരിക്കേണ്ടതുണ്ട്. ഇനി മൂന്നാമതായിട്ട് നോക്കുമ്പോൾ വിശുദ്ധ കുർബാന ജീവൻ്റെ കൂദാശയാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവൻ നിത്യജീവനിലേക്ക് പ്രവേശിക്കും. കർത്താവിൻ്റെ വാക്യമാണിത്. കർത്താവ് പറയുന്നതാണ് നമ്മോട്. വലിയൊരു വാഗ്ദാനമാണ് കർത്താവ് നമുക്ക് നൽകുന്നത്. നിത്യജീവൻ നിനക്കുറപ്പാണ്. എൻ്റെ ശരീരം ഭക്ഷിക്കുകയും എൻ്റെ രക്തം പാനം ചെയ്യുകയും ചെയ്യുന്നവന് നിത്യജീവനുണ്ട് എന്ന് പറഞ്ഞാൽ ഈശോയുമായി ഒരു ഐക്യം പ്രാപിക്കുകയാണ് വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്ന ഒരു വ്യക്തി. ആ ഐക്യം എന്ന് പറയുന്നത് ഒരു രൂപാന്തരപ്പെടലാണ്. നമുക്കറിയാം, നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ ഭക്ഷണം നമ്മുടെ ശരീരത്തിൽ അലിഞ്ഞു ചേരും. അത് ദഹിച്ച് അതിൻ്റെ ഊർജം നമ്മുടെ ശരീരത്തിനുണ്ടാവുകയാണ്. എന്നാൽ വിശുദ്ധ കുർബാനയാകുന്ന ഈശോയുടെ തിരുശരീരവും തിരുരക്തവും ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്യുമ്പോൾ ഭക്ഷണത്തേക്കാൾ ഉപരിയായി നമ്മൾ ഈശോയുടെ ആ ശരീരത്തോടും ആ രക്തത്തോടും ഉൾച്ചേരുകയാണ്, അലിഞ്ഞു ചേരുകയാണ്. ഭക്ഷണം നമ്മുടെ ശരീരത്തിലാണ് ചേരുന്നതെങ്കിൽ വിശുദ്ധ കുർബാനയിലൂടെ നമ്മൾ ഈശോയുടെ ആ ശരീരത്തോടും രക്തത്തോടും അലിഞ്ഞു ചേരുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ടാണ് നമുക്ക് ആ ഈശോയുടെ സ്വഭാവത്തിൻ്റെ സവിശേഷത വിശുദ്ധ കുർബാന സ്വീകരിച്ചതിന് ശേഷം നമുക്ക് ലഭിക്കുന്നത്. നമ്മുടെ വിശുദ്ധ കുർബാന അത്രയും ശ്രേഷ്ഠമായ പരിപാവനമായ ഒരു കൂദാശയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് അതിൻ്റെ ശ്രേഷ്ഠത നമുക്ക് വർണ്ണനാതീതമായതുകൊണ്ട്, അവർണ്ണനീയമായ ദാനമാണല്ലോ വിശുദ്ധ കുർബാന. അപ്പോൾ വർണ്ണനാതീതമായ ഈ കൂദാശ അത്രമാത്രം പവിത്രമായതുകൊണ്ട്, എല്ലാ കൂദാശകളും പവിത്രമാണ്, വിശുദ്ധ കുർബാന ഇത്രയും പവിത്രമായതുകൊണ്ട് അതിൻ്റെ ആ പവിത്രത കാത്തു സൂക്ഷിക്കുവാൻ സഭയ്ക്ക് കടമയുണ്ട്, സഭാമക്കൾക്ക് കടമയുണ്ട്. നമുക്കറിയാം, ഈ അവസരത്തിൽ ഞാൻ ഒരു കാര്യം കൂടി പ്രായോഗിക തലത്തിൽ നിങ്ങളെ അനുസ്മരിപ്പിക്കുവാൻ പരിശ്രമിക്കുകയാണ്. ഏതാണ്ട് ഒരു വർഷം കഴിഞ്ഞു നമ്മൾ കൊറോണ എന്ന വൈറസിൻ്റെ ബാധയുടെ ഭയം മൂലം നമ്മൾ വിഷമിച്ച് കഴിയുന്ന സാഹചര്യങ്ങൾ. ഇതിൻ്റെ തിക്താനുഭവങ്ങൾ പലർക്കുമുണ്ടായി, പലരും അതിൽ നിന്നും രക്ഷപ്പെട്ടു. എന്തായിരുന്നാലും നമ്മുടെ വിശുദ്ധ കുർബാന ദേവാലയത്തിൽ പോയി പങ്കുപറ്റുന്നതിനോ അർപ്പിക്കുന്നതിനോ ഒന്നും നമുക്ക് അവസരമുണ്ടായില്ല. അതൊക്കെ നിഷേധിക്കപ്പെട്ടു. ഇപ്പോഴാണെങ്കിൽ പോലും നിയന്ത്രണ വിധേയമായ രീതിയിൽ മാത്രമാണ് വിശുദ്ധ കുർബാനയിൽ നമുക്ക് സംബന്ധിക്കുവാൻ അവസരമുള്ളത്. എന്നാൽ ഈ കൊറോണ കാലത്ത്, അതിനു മുമ്പുണ്ട്, വിശുദ്ധ കുർബാന മാധ്യമങ്ങളിലൂടെ അർപ്പിക്കുന്ന ഒരു രീതി നമ്മൾ തുടങ്ങി വച്ചു. മാധ്യമങ്ങളിലൂടെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ച് തൃപ്തിയടയുന്ന ആളുകളും ഉണ്ടായി. അങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഞാൻ പറയും, അത് നമുക്ക് പറ്റിയ ഏറ്റവും വലിയ ആധ്യാത്മികമായ അപകടമാണ്.
വിശുദ്ധ കുർബാന ഇത്രയും ശ്രേഷ്ഠമായ ഒരു കൂദാശയായിരിക്കുന്ന സമയം, അതിൻ്റെ പവിത്രത മനസ്സിലാക്കുന്ന നമ്മെ സംബന്ധിച്ചിടത്തോളം അത് വെറും മീഡിയയിലൂടെ കണ്ട് സായുജ്യമടയേണ്ടവരല്ല നമ്മൾ. മറിച്ച് അതിനപ്പുറത്തേക്ക് അതിനൊരു മൂല്യമുണ്ട്, അതിനൊരു കൗദാശിക വിലയുണ്ട്. ആ കൗദാശികത്വം നഷ്ടപ്പെടുന്ന രീതിയിലാണ് മീഡിയയിലൂടെ നാം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, മീഡിയയിലൂടെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുന്നത് കൊണ്ട് നിങ്ങൾക്ക് യാതൊരു പ്രയോജനം ലഭിക്കില്ല എന്ന് ഞാൻ എടുത്തു പറയാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ആ സമയത്ത് നിങ്ങൾ വേറെ ഒരു ഭക്താഭ്യാസം, ഒരു കൊന്ത ചെല്ലുകയോ ഒരു കുരിശിൻ്റെ വഴി ചെല്ലുകയോ ചെയ്താൽ നിങ്ങൾക്കതിൽ കൂടുതൽ പുണ്യം കിട്ടും. എന്നാൽ വിശുദ്ധ കുർബാനയിൽ നിങ്ങൾ ടി വിയിലൂടെയോ മറ്റ് ഏതെങ്കിലും മീഡിയയിലൂടെയോ വിശുദ്ധ കുർബാനയിൽ സംബന്ധിച്ചാൽ അതിൽ നിന്ന് നിങ്ങൾക്ക് ഔദാശികമായിട്ടുള്ള യാതൊരു ഫലവും ലഭിക്കുകയില്ല. അതൊരു ചിത്രം കാണലിലൂടെ മാത്രം നമ്മൾ കടന്നു പോവുകയാണ്, ഒരു സിനിമ കാണുന്ന രീതിയിലുള്ള ഒരു അനുഭവം. പ്രിയമുള്ളവരെ, അതുകൊണ്ട് നിവൃത്തിയുണ്ടെങ്കിൽ വിശുദ്ധ കുർബാന മീഡിയയിലൂടെ കാണാതിരിക്കുക. ബഹുമാനപ്പെട്ട വൈദികരോട് എനിക്കൊരു യാചനയുണ്ട്. ദൈവത്തെ ഓർത്ത് വിശുദ്ധ കുർബാന മീഡിയയിലൂടെ അവതരിപ്പിക്കരുത്. ധ്യാന കേന്ദ്രങ്ങളിൽ നിന്നുമൊക്കെ ഇത് മീഡിയയിലൂടെ അവതരിപ്പിച്ച് കാണിക്കുന്നുണ്ട്. ഈ അടുത്തയിടെ ഒരാൾ ഡൽഹിയിൽ നിന്നും എന്നെ വിളിച്ചു, അച്ഛാ, ഞങ്ങൾ വിശുദ്ധ കുർബാനയിൽ ടി വിയിലൂടെ സംബന്ധിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് മൊബൈലിലൂടെ ഒന്ന് കുമ്പസാരിക്കാൻ അവസരം തരാമോ? അവരുടെ ചോദ്യത്തിന് പ്രസക്തിയുണ്ട്. കാരണം വിശുദ്ധ കുർബാന ഒരു കൂദാശയാണല്ലോ. അത് മീഡിയയിലൂടെ സംബന്ധിക്കുവാൻ അല്ലെങ്കിൽ മീഡിയയിൽ സംബന്ധിക്കുവാൻ ഞങ്ങൾക്ക് അനുവാദമുണ്ട്, അല്ലെങ്കിൽ ഞങ്ങളതിനെ സംബന്ധിച്ചുകൊണ്ടേയിരിക്കുന്നു. അതൊരു കൂദാശയാണെങ്കിൽ കുമ്പസാരവും കൂദാശയല്ലേ, അതും ഫോണിലൂടെ ചെയ്യാമല്ലോ എന്ന്. അവരുടെ അറിവില്ലായ്മ കൊണ്ട് ചോദിച്ചതാണ്, കളിയാക്കി ചോദിച്ചതല്ല എന്ന് എനിക്ക് മനസ്സിലായി. അതുകൊണ്ട് ഞാനതിൻ്റെ പ്രാധാന്യത്തെക്കുറിച്ച് അവരോട് പറഞ്ഞു കൊടുത്തു. സ്നേഹമുള്ളവരെ, ഒരു കൂദാശയും നമുക്ക് മീഡിയയിലൂടെ കൊടുക്കാൻ പറ്റില്ല. കാരണം കൂദാശയ്ക്ക് അതിൻ്റേതായിട്ടുള്ള അർത്ഥമുണ്ട്, മൂല്യമുണ്ട്. കൂദാശയ്ക്ക് ഒരാളിൻ്റെ സാമീപ്യം ആവശ്യമാണ്. കൂദാശ അവൻ്റെ കൗദാശികമായ ഫലമുണ്ടാകണമെങ്കിൽ അത് മീഡിയയിലൂടെ പങ്കുവെക്കേണ്ട സാധനമല്ല. അതുകൊണ്ട് നിങ്ങൾ അതിൻ്റെ ഗൗരവം മനസ്സിലാക്കി മീഡിയയിൽ വിശുദ്ധ കുർബാന കാണുന്ന ശീലം ഒഴിവാക്കണമെന്ന കാര്യം ഞാൻ ഓർമ്മിപ്പിക്കുകയാണ് ഈ അവസരത്തിൽ. അത്രമാത്രം തീവ്രമായ ഒരു ആത്മീയ അനുഭവത്തിലേക്ക് നമ്മളെ കൊണ്ടെത്തുന്ന ഈ വിശുദ്ധ കുർബാന കൂദാശ, വീട്ടിലിരുന്നു കൊണ്ട് ഇനിയും കുർബാനയിൽ സംബന്ധിച്ചാൽ മതി എന്ന് പറയുവാൻ പോലും മീഡിയയിലുള്ള കുർബാന കാഴ്ചയിലൂടെ ആളുകൾക്ക് പ്രചോദനമുണ്ടായി എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു അപകടം നിറഞ്ഞ മേഖലയാണത്. ഇന്നത്തെ ചെറുപ്പക്കാരൊക്കെ അങ്ങനെയൊക്കെ ചിന്തിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഇത്രയും നാളും വിശുദ്ധ കുർബാന വീട്ടിലിരുന്ന് ടി വിയിലൂടെ കണ്ടു, ഇനിയും പള്ളിയിൽ പോയില്ലെങ്കിലും കുഴപ്പമില്ല എന്ന് ചിന്തിക്കുന്നവരുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് വിശുദ്ധ കുർബാനയോ മറ്റേതെങ്കിലും കൂദാശയോ നമ്മൾ മാധ്യമങ്ങളിലൂടെ അതിൽ സംബന്ധിക്കേണ്ട, അതിൻ്റെ ഫലം എടുക്കേണ്ടവരല്ല. അതിലൂടെ ഒരു ഫലവും നമുക്കുണ്ടാവുകയില്ല എന്ന് തിരിച്ചറിയുക. ഈ പെസഹ തിരുനാളിൽ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം നമ്മൾ മനസ്സിലാക്കുമ്പോൾ ഇത്രമാത്രം സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും ജീവൻ്റെയും ഒക്കെ കൂദാശയാണ് വിശുദ്ധ കുർബാനയെങ്കിൽ ആ വിശുദ്ധ കുർബാനയുടെ ആ അന്തരാർത്ഥങ്ങളിലേക്ക് നമുക്ക് മടങ്ങി വരാം. അങ്ങനെ ബലിയിൽ സംബന്ധിക്കുമ്പോൾ ആ ബലി അർപ്പകനോട് ചേർന്ന്, ആ ബലി വസ്തുക്കളോട് ചേർന്ന് ഇഴുകിച്ചേർന്ന് കർത്താവ് നമുക്ക് നൽകുന്ന ആ നിത്യജീവൻ്റെ അച്ചാരമായ ഈ വിശുദ്ധ കുർബാനയിൽ നമുക്ക് ഒന്നായി ചേരാം. ഈശോയുമായി ഐക്യപ്പെടാം, ഒന്നായി തീരാം. ഈശോയിൽ ഐക്യപ്പെടുമ്പോഴാണല്ലോ ഈശോയിലൂടെ നമ്മൾ പിതാവിലേക്ക് എത്തിപ്പെടുന്നത്. അതുകൊണ്ട് പിതാവിലേക്കുള്ള ഒരു വഴിയാണ് ഈശോ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട് കർത്താവ്. അങ്ങനെ ഈശോയുമായി ഐക്യപ്പെട്ട് പിതാവിൽ എത്തിപ്പെട്ട് നമ്മൾ നിത്യജീവൻ പ്രാപിക്കുവാനുള്ള ഏറ്റവും വലിയ കൂദാശയാണ് വിശുദ്ധ കുർബാന എന്ന കൂദാശ. അത് നമുക്ക് തിരിച്ചറിയാം. അപ്രകാരം ഈ വിശുദ്ധ കുർബാനയുടെ പ്രാധാന്യം മനസ്സിലാക്കി എല്ലാ ദിവസവും പറ്റുന്നിടത്തോളം വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കാൻ അവസരം കിട്ടുമ്പോഴൊക്കെ വിശുദ്ധ കുർബാനയിൽ നമ്മൾ സംബന്ധിക്കുക. വിശുദ്ധ കുർബാനയെക്കുറിച്ച് നാം ചിന്തിക്കുമ്പോൾ മറ്റൊരു കാര്യം കൂടി നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. നമ്മളൊക്കെ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുവാൻ പോകുന്നവരാണ്. ഞായറാഴ്ച പ്രത്യേകിച്ചും കടമുള്ളതുകൊണ്ട്
ഞായറാഴ്ച കുർബാനയിൽ സംബന്ധിക്കുവാൻ തീർച്ചയായിട്ടും പോകും. എന്നാലും കുറേ ആളുകളെങ്കിലും വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോൾ കാഴ്ചക്കാരായിട്ട് നിൽക്കുന്നതായിട്ട് കാണുന്നുണ്ട്. സ്നേഹമുള്ളവരെ, വിശുദ്ധ കുർബാന ഒരു കാഴ്ചയുടെ കൂദാശയല്ല, അല്ലെങ്കിൽ കാഴ്ചക്കാർക്കുള്ള കൂദാശയല്ല. വിശുദ്ധ കുർബാന ബലി അർപ്പകർക്കും ബലിവസ്തുവായി തീരാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്കുള്ള കൂദാശയാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഓരോ വിശുദ്ധ കുർബാനയിൽ സംബന്ധിക്കുമ്പോഴും നമ്മൾ വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അവസാനം വരെ എല്ലാ കർമ്മങ്ങളിലും സംബന്ധിക്കണം. എന്ന് പറഞ്ഞാൽ അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് വിശുദ്ധ കുർബാന സ്വീകരണം. നമ്മൾ വിശുദ്ധ കുർബാനയുടെ ആരംഭം മുതൽ അവസാനം വരെ പ്രാർത്ഥനയിലൊക്കെ സംബന്ധിക്കുന്നുണ്ട്. പക്ഷേ കർത്താവ് കൗദാശികമായി നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നു വരാൻ ആഗ്രഹിക്കുമ്പോൾ എനിക്ക് നിന്നെ വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പിൻവാങ്ങുന്ന ഒരു രീതി ഒരിക്കലും കൊള്ളില്ല. പ്രിയമുള്ളവരെ, വിശുദ്ധ കുർബാന എന്ന കൂദാശ സ്വീകരിക്കാൻ നമ്മൾ യോഗ്യരല്ലെങ്കിൽ സംബന്ധിക്കരുത്. അതാണ് കരണീയമായിട്ടുള്ളത്. ഇനിയും അതല്ല, നിങ്ങൾക്കൊരു കുമ്പസാരം നടത്തണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ നിങ്ങളുടെ വികാരിയച്ഛനെ സമീപിക്കുക, അല്ലെങ്കിൽ തലേ ദിവസം മറ്റെവിടെയെങ്കിലും പോയി ഇന്ന് കുമ്പസാരിക്കുക. ഒരു കുമ്പസാരത്തിനായി ഒരു പുരോഹിതൻ്റെ സമീപത്ത് ചെല്ലുമ്പോൾ ഒരിക്കലും ഒരു കുമ്പസാരക്കാരൻ അല്ലെങ്കിൽ ഒരു പുരോഹിതൻ പറ്റില്ല എന്ന് പറയുകയില്ല. അങ്ങനെ ഒരു പുരോഹിതന് പറയാൻ പാടില്ല. കാരണം വിശ്വാസികളുടെ ആത്മീയ കാര്യങ്ങൾ, കൗദാശിക കാര്യങ്ങൾ പ്രത്യേകിച്ചും നടത്തിക്കൊടുക്കുവാൻ കടപ്പെട്ടവനാണ് പുരോഹിതൻ. അതുകൊണ്ട് ഒരു പുരോഹിതനും നോ എന്ന് പറയുകയില്ല, പറയാൻ പാടില്ലാത്തതാണ്. നിങ്ങൾക്ക് ഒരു കുമ്പസാരമത കൂദാശ സ്വീകരിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ എത്രയും വേഗം ഒരു പുരോഹിതനെ സമീപിച്ച് വിശുദ്ധ കുമ്പസാരം സ്വീകരിച്ചതിന് ശേഷം ബലിയിൽ പങ്കുചേരുക. ഇനി മറ്റൊരു കാര്യം കൂടി അതിനോട് ചേർന്ന് പറയുവാനുണ്ട്. വിശുദ്ധ കുർബാന ഒരു പാപമോചക കൂദാശ കൂടിയാണ്. ലഘുവായ നമ്മുടെ പാപങ്ങളൊക്കെ അതിലെ പല പ്രാർത്ഥനകളിൽ നമ്മൾ ഉൾച്ചേരുമ്പോൾ അതൊക്കെ മോചിക്കപ്പെടും. ധൂപാർപ്പണം ഒരു പാപമോചകമായ അനുഭവമാണ് തരുന്നത്. അനുരഞ്ജന കാറോസൂസായുണ്ട്. ഇതിലൊക്കെ നമ്മൾ സംബന്ധിക്കുമ്പോൾ, അനുതാപത്തോടെ നിൽക്കുമ്പോൾ കർത്താവ് ലഘുവായ പാപങ്ങളൊക്കെ നമുക്ക് മോചിച്ചു തരും. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് എന്ന് പറഞ്ഞാൽ എല്ലാ പാപങ്ങളും വിശുദ്ധ കുർബാനയിൽ മോചിക്കപ്പെടുന്ന തെറ്റിദ്ധാരണ വേണ്ട. കുമ്പസാരിക്കേണ്ട ഒരു സാഹചര്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കുമ്പസാരത്തിലൂടെ തന്നെ ആ പാപങ്ങൾ മോചിക്കപ്പെടേണ്ടതുണ്ട്. ഞാൻ പറഞ്ഞു വരുന്നത്, വിശുദ്ധ കുർബാനയിലെ ഫലങ്ങൾ അതിൻ്റെ പൂർണ്ണതയിൽ നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കണമെങ്കിൽ നമ്മളെല്ലാവരും വിശുദ്ധ കുർബാന സ്വീകരിക്കണം. കർത്താവിൻ്റെ തിരുശരീരവും തിരുരക്തവും അത്രമാത്രം ശക്തിയാണ്, ഊർജ്ജമാണ് നമുക്ക് നൽകുന്നത്. ആ ഊർജ്ജമൊന്നും നമുക്ക് കിട്ടില്ല വെറുതെ കാഴ്ചക്കാരായി വന്ന് നോക്കി നിന്നാൽ. അതുകൊണ്ട് കാഴ്ചക്കാരായി മാറാതെ പങ്കുചേരുന്നവരായി, അർപ്പണം ചെയ്യുന്നവരായി മാറുക നമ്മളെല്ലാവരും. അവിടെയാണ് ബലിയുടെ ശ്രേഷ്ഠത നമ്മുടെ ജീവിതത്തിലേക്ക് അനുഭവവേദ്യമാകുന്നത്. അതുകൊണ്ട് പെസഹ തിരുനാൾ ആചരിക്കുന്ന ഈ വേളയിൽ നമ്മുടെ കുടുംബങ്ങളൊക്കെ വിശുദ്ധീകരിക്കപ്പെടുവാൻ വേണ്ടി നമ്മുടെ കുടുംബങ്ങളെ ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ കുടുംബത്തിലെ എല്ലാ പ്രശ്നങ്ങളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. നമ്മുടെ എല്ലാ പ്രവർത്തന മേഖലകളെയും ഈശോയ്ക്ക് സമർപ്പിക്കാം. വിശുദ്ധ കുർബാന ജീവൻ്റെയും സ്നേഹത്തിൻ്റെയും പങ്കുവയ്ക്കലിൻ്റെയും കൂദാശയായതുകൊണ്ട് ആ സ്നേഹത്തിലും പങ്കുവയ്ക്കലിലും ഒക്കെ വളർന്ന് കർത്താവ് നൽകുന്ന നിത്യജീവനിലേക്ക് പ്രവേശിക്കുവാനുള്ള കൃപയ്ക്കായി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.